Hi, in this section we are going to discuss about the block diagram of public address system. So, ee kaanunnathaanu nammude public address system inde block diagram ennu parayunnu. Okay, so this has a microphone. So, our public address system will be having a microphone, a preamplifier, a power amplifier, and finally a loudspeaker. Now, a public address system, that is a PA system, is an electronic sound amplification and distribution system with an amplifier, microphone and a loudspeaker. Okay, so oru microphone, amplifier, loudspeaker ulla oru sound amplification and distribution systemineyanu nammal public address system athava PA system ennu parayunnu. Now it is used in many applications such as addressing a large public, announcement in an office and institutions, etc. So addressing a large public, namukku oru public ne, large public ne address cheyanundengil allengil announcement offices ilum institution ilum vende announcement cheyan okke nammal ee public address systemine use cheyunnundu. Now the microphone, talking about the microphone, it is a transducer which senses the sound signal and converts them to corresponding electrical signal. So a transducer ennu parne kaniyale, it is a energy converting device. Energy, one form of energy is converted to another form. Appo ivada microphone ne nammal transducer aayittanu kaanunnathu, kaaranam microphone inde purpose ennu parayunnathu it converts the sound signal into corresponding electrical signals. Okay, so the mic should do a faithful reproduction of the sound signal. So nammal parayunna karyangalu adhe pole thanne electrical signal aayittu generate cheyanam. Distortion undavan paadilla ennalladana faithful reproduction ennalladond mean cheyidirulla. Okay, appo nammal parayunna karyangalu distortion undayi kaniyale adu nammal veendum adu loudspeaker lode kelkunna time la distorted sounds aayirikkum varu. So that should not happen. Mic should do a faithful reproduction of the sound signal. Okay, now coming to the next block, that is our preamplifier. The purpose of the preamplifier is to increase the amplitude of the sound signal coming from the microphone for further processing in vendite nammalde microphone il ninnum varuna sound signals ne amplitude increase cheyana preamplifier inde purpose. Okay, now the next block is power amplifier. Now power amplifier takes the amplified signal from the preamplifier and boosts the current so that it can drive the loudspeaker. Nammalde loudspeaker ne drive cheyan vendite preamplify cheyidittulla signals inde power ne boost cheya, adana power amplifier inde purpose. അപ്പോൾ നമ്മളുടെ ലൗഡ് സ്പീക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാർജ് സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഒരു എന്താ പറയുക, ഒരു ഡിവൈസാണ് അല്ലെങ്കിൽ ഒരു ഒരു കമ്പോണൻ്റാണ് ലൗഡ് സ്പീക്കർ. ഓക്കെ, അപ്പോൾ ഈ ലൗഡ് സ്പീക്കറിൻ്റെ ഡയഫ്രത്തിനെ ഡ്രൈവ് ചെയ്യുന്നത് അതിൻ്റെ ഉള്ളിലുള്ള കോയിലാണ്. സോ ഈ കോയിലിനെ നമുക്ക് ഈ ഡയഫ്രത്തിനെ ഡ്രൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു മിനിമം എമൗണ്ട് ഓഫ് പവർ വേണം നമ്മളുടെ സിഗ്നലിന്. സോ പ്രീആംപ്ലിഫൈ ചെയ്തിട്ടുള്ള നമ്മളുടെ സിഗ്നലിന് ആ ഒരു പവർ ഉണ്ടായിരിക്കണം എന്നില്ല. സോ അങ്ങനെ വരുമ്പോൾ നമ്മളുടെ ഈ ഒരു സിഗ്നലിൻ്റെ ഇലക്ട്രിക്കൽ സിഗ്നലിൻ്റെ പവർ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പവർ ആംപ്ലിഫയർ യൂസ് ചെയ്യുന്നത്. ഓക്കെ, നൗ ദിസ് ലൗഡ് സ്പീക്കർ, ദാറ്റ് ഈസ് അവർ ഫൈനൽ പാർട്ട് ഓഫ് പി എ സിസ്റ്റം ആൻഡ് ഇറ്റ് ഈസ് അനദർ ട്രാൻസ്ഡ്യൂസർ. ലൗഡ് സ്പീക്കർ എന്ന് പറയുന്നത് അനദർ ട്രാൻസ്ഡ്യൂസർ ആണ് വിച്ച് കൺവേർട്സ് ദ ഇലക്ട്രിക്കൽ സിഗ്നൽ ഇൻ ടു കറസ്പോണ്ടിങ് സൗണ്ട് സിഗ്നൽ. സൊ ഇലക്ട്രിക്കൽ സിഗ്നൽസിനെ കറസ്പോണ്ടിങ് സൗണ്ട് സിഗ്നൽ ആയിട്ട് കൺവേർട്ട് ചെയ്യുന്ന ഒരു ട്രാൻസ്ഡ്യൂസർ ആണ് നമ്മളുടെ ലൗഡ് സ്പീക്കർ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇതാണ് ഒരു ബേസിക് ബ്ലോക്ക് ഡയഗ്രാം ഓഫ് എ പബ്ലിക് അഡ്രസ് സിസ്റ്റം. സോ നമ്മളുടെ പബ്ലിക് അഡ്രസ് സിസ്റ്റത്തിൻ്റെ ഒരു ബേസിക് ബ്ലോക്ക് ഡയഗ്രാം ആണ് ഇവിടെ വരച്ചിട്ടുള്ളത്. സോ ഇതല്ലാതെ നമുക്ക് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള നമ്മളുടെ ഓഡിറ്റോറിയങ്ങളിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു പബ്ലിക് അഡ്രസ് സിസ്റ്റത്തിൻ്റെ ബ്ലോക്ക് ഡയഗ്രാം ആണ് ഈ കാണുന്നത്. ഓക്കെ, നൗ ഈ കേസിൽ വി വിൽ ബി ഹാവിങ് എ മിക്സർ. നമുക്കൊരു മിക്സർ എന്ന് പറയുന്ന ഒരു കൺട്രോൾ ഡിവൈസ് ഉണ്ടാവും. സോ ഈ മിക്സറിലേക്ക് നമ്മൾ സെപ്പറേറ്റ് മൈക്സ്,
നമുക്ക് എത്ര മൈക്കുകൾ ഉണ്ടോ ആ മൈക്കുകളിൽ നിന്നുള്ള ഇൻപുട്ട് ഒക്കെ നമ്മൾ മിക്സറിലേക്കാണ് കൊടുക്കുക ഓക്കേ നൗ വി ഹാവ് പവർ ആംപ്ലിഫയർസ് പവർ ആംപ്ലിഫയർ ഉണ്ടാവും ഇത് ഇങ്ങനെ മിക്സ് ചെയ്തിട്ടുള്ള സിഗ്നൽസിനെ ഒക്കെ എന്ത് ചെയ്യും ആംപ്ലിഫൈ പവർ ആംപ്ലിഫൈ ചെയ്തിട്ടാണ് നമ്മൾ ലൗഡ് സ്പീക്കറിലേക്ക് കൊടുക്കുന്നത് ഓക്കെ ഇനി ഇത് കൂടാതെ തന്നെ മിക്സറിൽ നമുക്ക് ഗ്രാഫിക് ഈക്വലൈസർ ഉണ്ടാവും ഗ്രാഫിക് ഈക്വലൈസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ നമ്മൾ ഒരു ഒരു സ്റ്റേജ് പ്രോഗ്രാമിൻ്റെ ഒക്കെ മുമ്പിൽ ഒരു മിക്സറൊക്കെ വെച്ചിട്ട് ഒരു സൗണ്ട് കൺട്രോൾ ചെയ്യുന്ന ഒരാളിരിക്കുന്നത് കാണാറുണ്ട് സോ അയാൾക്ക് നമുക്ക് അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ എൻ്റയർ സൗണ്ട് സിഗ്നൽ എന്ന് പറയുന്നത് 20 to 20 kHz റേഞ്ച് ഓഫ് ഫ്രീക്വൻസീസിനെ ഡിഫറെൻറ്റ് ബാൻഡ്സ് ആക്കിയിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ടാവും സോ ഈ ഓരോ ബാൻഡ്സിനെയും അയാൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും അതാണ് ഗ്രാഫിക് യൂസർ ഗ്രാഫിക് ഈക്വലൈസർ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സോ ഓരോ ബാൻഡ് ഓഫ് സൗണ്ട് സിഗ്നൽസിനെ നമുക്ക് അതിൻ്റെ ഗെയിൻ കൂട്ടാനും ഗെയിൻ കുറക്കാനും ഒക്കെ പറ്റും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും സോ ഇവിടെ കാണിച്ചിട്ടുള്ള ഗ്രാഫിക് ഈക്വലൈസർ ലോ ഫ്രീക്വൻസി ആയിട്ടും ഹൈ ഫ്രീക്വൻസി ആയിട്ടും കൺവേർട്ട് ചെയ്യാണ് ചെയ്യുന്നത് സൗണ്ട് സിഗ്നലിനെ എൻ്റയർ സൗണ്ട് ഫ്രീക്വൻസി റേഞ്ച് അതായത് 20 to 20 hertz to 20 kHz എന്ന് പറയുന്ന എൻ്റയർ സൗണ്ട് ഫ്രീക്വൻസിനെ രണ്ടെണ്ണാക്കിയിട്ട് ഡിവൈഡ് ചെയ്യും ഹൈ ഫ്രീക്വൻസി ആൻഡ് ലോ ഫ്രീക്വൻസി ഓക്കെ നൗ ഇങ്ങനെ ഡിവൈഡ് ചെയ്തതിന് ശേഷം അത് കറസ്പോണ്ടിങ് ലോ ഫ്രീക്വൻസി ആൻഡ് ഹൈ ഫ്രീക്വൻസി പവർ ആംപ്ലിഫയറിലേക്ക് കൊടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത് അതിന് സോ ദിസ് വൺ ഈസ് എ വൂഫർ ദിസ് വൺ ഈസ് എ വൂഫർ ആൻഡ് ദിസ് വൺ ഈസ് എ ട്വീറ്റർ ട്വീറ്റർ എന്ന് പറയുന്ന ഇതിലേക്കാണ് നമ്മൾ ഹൈ ഫ്രീക്വൻസി സിഗ്നൽസിനെ കൊടുക്കുന്നത് ലോ ഫ്രീക്വൻസി സിഗ്നൽസിനെ കൊടുക്കുന്നത് വൂഫറിലേക്കുമാണ് ഓക്കെ സോ അപ്പോൾ അതിലേക്ക് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ സോ മിക്സർ മിക്സർ എന്താണെന്നുള്ളത് പറയാം മിക്സർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ് ഈസ് ആക്ച്വലി സൗണ്ട് സിഗ്നൽസ് ഫ്രം ഡിഫറെൻറ്റ് സോഴ്സസ് ആർ ഗിവൺ ഇൻ ടു എ മിക്സർ ആൻഡ് മിക്സർ കമ്പൈൻസ് ദീസ് ഡിഫറെൻസ് ചാനൽസ് ഓഫ് സിഗ്നൽസ് ഇൻ ടു വൺ ഓർ മോർ ഔട്ട്പുട്ട്സ് ഒന്നോ ഒന്നിൽ കൂടുതൽ ഔട്ട്പുട്ടായിട്ട് നമ്മളുടെ മിക്സർ ഇതിനെ കൺവേർട്ട് ചെയ്യും സോ ദേ ക്യാൻ ബി ഫർദർ പ്രോസസ്ഡ് നൗ ഈക്വലൈസർ വാട്ട് ഈസ് ഈക്വലൈസർ ഈക്വലൈസേഷൻ ഈസ് ദ പ്രോസസ് ഓഫ് You can see equalization is the process of altering the frequency response of an audio system using filters. Filters use ചെയ്തിട്ട് അതിൻ്റെ ഫ്രീക്വൻസി റെസ്പോൺസിനെ ആൾട്ടർ ചെയ്യുന്നതിനെയാണ് നമ്മൾ ഈക്വലൈസേഷൻ എന്ന് പറയുന്നത് സോ ഇറ്റ് അഡ്ജസ്റ്റ് ദ ആംപ്ലിറ്റ്യൂഡ് ഓഫ് എൻ ഓഡിയോ സിഗ്നൽ അറ്റ് പർട്ടിക്കുലർ ഫ്രീക്വൻസി ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസി ഉള്ള ഓഡിയോ സിഗ്നലിൻ്റെ ആംപ്ലിറ്റ്യൂഡിനെയാണ് അത് കൺട്രോൾ ചെയ്യുന്നത് ഓക്കെ നോ ദ ഗ്രാഫിക് ഈക്വലൈസർ അലൗസ് ദ യൂസർ ടു കൺട്രോൾ ദ നമ്പർ ഓഫ് ഫ്രീക്വൻസി ബാൻഡ്സ് ഫ്രീക്വൻസി ബാൻഡ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും എത്ര ഫ്രീക്വൻസി ബാൻഡ്സ് ആയിട്ടാണ് നമ്മളുടെ എൻ്റെ ഒരു സൗണ്ട് സ്പെക്ട്രത്തിനെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത് ആ ബാൻഡ്സിനൊക്കെ നമുക്ക് ഗ്രാഫിക് ഈക്വലൈസർ യൂസ് ചെയ്തിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും നോ നമ്മൾ ഇവിടെ കാണിച്ചിട്ടുള്ള ഗ്രാഫിക് ഈക്വലൈസർ ദാറ്റ് ഗ്രാഫിക് ഈക്വലൈസർ സെപ്പറേറ്റ്സ് ദ സൗണ്ട് സിഗ്നൽ ഇൻ ടു ഹൈ ഫ്രീക്വൻസി ആൻഡ് ലോവർ ഫ്രീക്വൻസി ഓഡിയോ സിഗ്നൽസ് ഓക്കെ നോ അവർ പവർ ആംപ്ലിഫയർ പവർ ആംപ്ലിഫയർ ഇറ്റ് ഈസ് ആൻ ആംപ്ലിഫയർ യൂസ്ഡ് ടു ഇൻക്രീസ് ദ പവർ ഓഫ് ആൻ ഇൻപുട്ട് ഒരു ഇൻപുട്ടിൻ്റെ പവർ ഇൻക്രീസ് ചെയ്യാനാണ് പവർ ആംപ്ലിഫയർ യൂസ് ചെയ്യുന്നത് ഹൈ ഫ്രീക്വൻസി പവർ ആംപ്ലിഫയർ ഈസ് എ ഡെഡിക്കേറ്റഡ് ആംപ്ലിഫയർ വിച്ച് ഹാസ് റെസ്പോൺസ് ഫോർ ഹയർ ഫ്രീക്വൻസി ഹയർ ഫ്രീക്വൻസി സിഗ്നൽസിന് മാത്രം റെസ്പോൺസ് ഉള്ള ആംപ്ലിഫയേഴ്സ് ആണ് ഹൈ ഫ്രീക്വൻസി ആംപ്ലിഫയേഴ്സ് എന്ന് പറയുന്നത് ഓക്കെ നൗ LF പവർ ആംപ്ലിഫയർ ദാറ്റ് ഈസ് അവർ ലോ ഫ്രീക്വൻസി പവർ ആംപ്ലിഫയർ ഈസ് എൻ ആംപ്ലിഫയർ വിച്ച് ഹാസ് റെസ്പോൺസ് ഫോർ ലോ ഫ്രീക്വൻസി സിഗ്നൽസ് ലോ ഫ്രീക്വൻസി സിഗ്നൽസിന് മാത്രം റെസ്പോൺസ് ഉള്ള പവർ ആംപ്ലിഫയേഴ്സ് ആണ് ലോ ഫ്രീക്വൻസി പവർ ആംപ്ലിഫയർ ഓക്കെ സോ ഇത്രയാണ് നമുക്കൊരു കോംപ്ലിക്കേറ്റഡ് അല്ലെങ്കിൽ നമ്മളുടെ ഒരു നോർമൽ പബ്ലിക് അഡ്രസ് സിസ്റ്റത്തിൽ നമുക്ക് പറയാനുള്ളത് സോ ഇറ്റ് വിൽ ബി ഹാവിങ് എ മിക്സർ നോ മിക്സർ മിക്സസ് ദ സിഗ്നൽസ് ഫ്രം ഡിഫറെൻറ്റ് ഇൻപുട്ട് മൈക്രോഫോൺസ് മൈക്രോഫോൺ 1, 2, 3 ഓക്കെ നൗ ഇറ്റ് കമ്പൈൻസ് ദ ഇൻപുട്ട് ഫ്രം സെപ്പറേറ്റ് മൈക്രോഫോൺസ് ഇൻ ടു വൺ ഓർ മോർ ഔട്ട്പുട്ട് ഇവിടെ നമ്മൾ 3 ഔട്ട്പുട്ടായിട്ടാണ് കാണിച്ചിട്ടുള്ളത് വി ഹാവ് 3 ഔട്ട്പുട്ട് ഹിയർ ആൻഡ് ഈച്ച് ഓഫ് ദി ഔട്ട്പുട്ട്സ് ആർ ആംപ്ലിഫൈഡ് യൂസിങ് പവർ ആംപ്ലിഫയർ ഓക്കെ ഗിവൺ ടു ലൗഡ് സ്പീക്കർ ഇവിടെ ഈ എൻ്റയർ സൗണ്ടിനെയാണ് നമ്മൾ ആംപ്ലിഫൈ ചെയ്യുന്നത് ബട്ട് യൂസിങ് ഗ്രാഫിക് ഈക്വലൈസർ വി ക്യാൻ കൺട്രോൾ ഈച്ച് ഫ്രീക്വൻസി ബാൻഡ് ഗ്രാഫിക് യൂസ് ഈക്വലൈസർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈച്ച് ഫ്രീക്വൻസി ബാൻഡ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും ഓക്കെ ഇപ്പോൾ നമ്മൾ മൊബൈലിലൊക്കെ നമ്മൾ ഈക്വലൈസർ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഓരോ ബാൻഡ്സ് ആയിട്ട് നമ്മൾ അതിൻ്റെ ചൂസ് ചെയ്യുന്നത് കാണാം അതിൻ്റെ ഗെയിൻ ചൂസ് ചെയ്യാം നമുക്ക്
ആ രീതിയിൽ ഇവിടെ ഈ ഒരു ഗ്രാഫിക് യൂസ് ഈക്വലൈസർ യൂസ് ചെയ്തിട്ട് രണ്ട് ബാൻഡ് ആക്കിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്, ലോ ഫ്രീക്വൻസി ഹൈ ഫ്രീക്വൻസി. ഓക്കെ, ലോ ഫ്രീക്വൻസി സിഗ്നൽസിന് നമ്മൾ വൂഫർ യൂസ് ചെയ്തിട്ടാണ് പ്ലേ ചെയ്യുന്നത്, ഹൈ ഫ്രീക്വൻസി സിഗ്നൽസിന് ട്വീറ്റർ യൂസ് ചെയ്തിട്ടാണ് പ്ലേ ചെയ്യുന്നത്. ഇത്രയാണ് നമുക്ക് പബ്ലിക് അഡ്രസ് സിസ്റ്റത്തിൽ പറയാനുള്ളത്. ഓക്കെ.